4500 സൗദി റിയാൽ വരെ സാലറി ലഭിക്കാവുന്ന ഒരു ജോലിക്കുള്ള ഇന്റർവ്യൂ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. GCCയിലെ തന്നെ സൗദിയിലേക്കാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുക. GCCയിലെ തന്നെ പ്രമുഖ ഫുഡ് കമ്പനിയായ അൽ റാഷിദ് ഫുഡ് കമ്പനിയാണ് ഈ ഒരു ഇന്റർവ്യൂ നടത്തുന്നത്. ഈ വരുന്ന ഒക്ടോബർ 12-ാം തീയതിയും 13-ാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുക. ഒക്ടോബർ 12-ാം തീയതി കൊച്ചിയിലെ ഈ കാണുന്ന ലൊക്കേഷനിൽ സെയിൽസ് സൂപ്പർവൈസറിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഇതിലേക്ക് കമ്പനി പറയുന്ന സാലറി 4500 സൗദി റിയാലാണ്. പ്ലസ് നമുക്ക് ഫുഡ് ഉണ്ടാകും, കമ്മീഷൻ ഉണ്ടാകും, കമ്പനി കാർ കൂടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ഗൾഫ് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല, നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. അപ്ലൈ ചെയ്യാൻ മാക്സിമം ഏജ് 35 അതേപോലെ തന്നെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അതേപോലെ ഈ ഒരു മേഖലയിൽ FMCG മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നമുക്ക് ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇതാണ് ഇതിലേക്കുള്ള സെയിൽസ് സൂപ്പർവൈസറിന് വേണ്ടിയുള്ള ക്വാളിഫിക്കേഷന്. ഇന്റർവ്യൂ നടക്കുന്നത് ഒക്ടോബർ 12-ന് ഈ കാണുന്ന ലൊക്കേഷനിലായിരിക്കും. അതേപോലെ ഒക്ടോബർ 13-ാം തീയതി വാൻ സെയിൽസ് മാനു വേണ്ടിയുള്ള ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. സെയിം ലൊക്കേഷനിലാണ്. ഇതിലെ കമ്പനി പറയുന്ന സാലറി പാക്കേജ് 1500 സൗദി റിയാലാണ്. പ്ലസ് ഫുഡ് ഉണ്ടാകും, കമ്മീഷൻ ഉണ്ടാകും. അപ്രോക്സിമേറ്റ്ലി നമുക്ക് ഏകദേശം 70,000 ഇന്ത്യൻ രൂപ നമുക്ക് വിത്ത് കമ്മീഷൻ ഇതിൽ നേടാൻ പറ്റും. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ മാക്സിമം ഏജ് ലിമിറ്റ് 35. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഇന്ത്യൻ ലൈസൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും GCC ലൈസൻസ് നമുക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഗൾഫ് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഈ ജോലിക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് ഒക്ടോബർ 13-ാം തീയതി കൊച്ചിയിലെ ഈ കാണുന്ന ലൊക്കേഷനിലാണ്. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. സാലറി കാര്യങ്ങൾ, വിസ കാര്യങ്ങൾ, ഇന്റർവ്യൂ കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായി അന്വേഷിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് ആരാണ് ഈ ഒരു ഇന്റർവ്യൂ കോർഡിനേറ്റ് ചെയ്ത് നോക്കാം. കേരളത്തിൽ തന്നെ പ്രമുഖ റിക്രൂട്ടിംഗ് ഏജൻസിയായ ഗവൺമെന്റ് ലൈസൻസ് ഉള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായ ഇന്റർനാഷണൽ സിറ്റി ലിങ്ക്സ് ആണ് ഈ ഒരു ഇന്റർവ്യൂ കോർഡിനേറ്റ് ചെയ്യുന്നത്. അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല വേക്കൻസിയാണ്. സെയിൽസ് സൂപ്പർവൈസേഴ്സിന് ഒക്ടോബർ 12-ാം തീയതി, വാൻ സെയിൽസ്മാന് ഒക്ടോബർ 13-ാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുക. സെയിം ലൊക്കേഷൻ ആണ്. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്താൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് എനിക്ക് ലഭിക്കാവുന്ന ഇൻസ്റ്റാ പേജിൽ ഫോളോ ചെയ്യുക. ബയോയിലുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.